ഗുഡ് ഡേ വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന കോട്ടയം ജില്ലയിലുള്ള പാമ്പനാൽ എന്ന് പറയുന്ന വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണ്. വളരെ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 തട്ടായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഒഴുകുന്നത്. കോട്ടയം ജില്ലയിൽ മാനത്തൂർ എന്ന് പറയുന്ന പ്ലേസിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ഏകദേശം അതിൻ്റെ ഫസ്റ്റ് ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ പോയിന്റിലാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ഇനി ബാക്കി ഇതിൻ്റെ താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തേതും മൂന്നാമത്തേതുമായിട്ടുള്ള തട്ടുകളായിട്ട് ഒഴുകുന്ന വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഞങ്ങളിപ്പോൾ ഫസ്റ്റ് പോയിന്റിൽ വന്നപ്പോഴേക്കും വളരെയധികം എൻജോയ് ചെയ്യുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള, നിങ്ങൾ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടുകഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്താണെന്ന ബെലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അതേ സമയങ്ങളിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ കിടക്കാം. ഇവിടെ ഇങ്ങനെ പാമ്പനാൽ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ടുള്ള വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ട് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇവിടെ ആരെങ്കിലും എഴുതി വെച്ചാണെന്നറിയില്ല. പക്ഷെ ഞങ്ങളിത് പോരുന്ന വഴി ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ വഴി തെറ്റിപ്പോയി. ഈ വഴിക്കാണ് മറ്റേ നമ്മുടെ ഈ പാമ്പനാൽ വാട്ടർഫോൾസിലേക്ക് പോകാനുള്ള വഴി ഈ വഴിയാണ്. അപ്പോൾ വരുന്നവർ വഴി തെറ്റി പോവാതെ ഈ ട്രാൻസ്ഫോർമറിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴി ഇതിൽ കൂടി അങ്ങോട്ട് നേരെ പോയി ഇറങ്ങിയാൽ മതി. നമ്മളീ പറഞ്ഞ ഡെസ്റ്റിനേഷനിൽ ചെല്ലാം.
പാമ്പനാൽ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പോയിന്റിൽ നമ്മൾ നിൽക്കുകയാണ്. ഞാനും ഉണ്ട്, രാഹുലും ഉണ്ട്. ഞങ്ങൾ രാവിലെ പുറപ്പെട്ട് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ വഴിതെറ്റി പോയെങ്കിലും ഞങ്ങൾ ഫൈനലി ഇവിടെ എത്തി. ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്യുകയാണ്. ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ താഴത്തേക്ക് പോവുകയാണ്. താഴത്തെ രണ്ടാമത്തെ തട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്. രണ്ടാമത്തെ തട്ടിൽ ചെന്നിട്ട് എന്താ പറയുക, എന്താണ് കാഴ്ച എന്നുള്ളത് നോക്കാം. നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. താഴത്തേക്ക് പോവാം. യെസ്. പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല അങ്ങനെ. എന്താ പറയുക, ഇപ്പം മഴയൊക്കെ പെയ്തേക്കുന്നതുകൊണ്ട് എന്താ പറയുക, തെന്നിയൊക്കെ കിടക്കുകയാണ്. സൂക്ഷിച്ചൊക്കെ വേണം ഇതിൽ കൂടി പോകാനായിട്ട്, ഇല്ലെങ്കിൽ താഴെ കിടക്കും. ഫ്രണ്ട്സ്, നിങ്ങളാ കാണുന്നത് കണ്ടോ, അതാണ് ഫസ്റ്റ് എന്താ പറയുക തട്ട്, ഫസ്റ്റ് വെള്ളച്ചാട്ടം കാണുന്നത് അതാണ്. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക താഴെ രണ്ടാമത്തെ പോയിൻ്റ്, അത് കഴിഞ്ഞ് അതിൻ്റെ താഴത്തേക്കും ഉണ്ട്. അപ്പം അതിൻ്റെ താഴത്തേക്കും ഒരു പോയിൻ്റ് വരുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ പോയി നോക്കാൻ പോകുന്നത്. കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്താ പറയുക, കുറച്ച് ദൂരമുള്ളൂ താഴത്തേക്ക്. അപ്പോൾ നമുക്ക് താഴത്തേക്ക് പോവാം. വളരെ മനോഹരമല്ലേ കാണാൻ? എന്ത് രസമറിയോ, നല്ല തണുപ്പാണ് ഇവിടെ. എന്താ പറയുക, ഒന്നും പറയാനില്ല. വളരെ മനോഹരമായിട്ടുള്ള പ്ലേസാണ് കാര്യം. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് ടൈം കിട്ടുവാണെങ്കിൽ നിങ്ങൾ വന്ന് കാണണം. എന്താ പറയുക, എൻജോയ് ചെയ്യണം. ഞാൻ രാവിലെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പിന്നെയായിട്ടൊന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. കണ്ട് കൊതിയായിട്ട് കാണാം.
അടിപൊളിയല്ലേ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലായ kottayam വ്ളോഗ്സ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അതാത് സമയങ്ങളിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടെല്ലാം ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാം സഹകരണത്തോടുകൂടി, നിങ്ങളുടെ എല്ലാം എന്താ പറയുക, നല്ല മനസ്സോടുകൂടി ഞങ്ങൾ കേട്ടോ, ഞാനുണ്ട്, രാഹുലുണ്ട്, ഞങ്ങൾ വി ആർ സൈനിങ് ഔട്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ്